viewers, welcome to Maya's Kitchen Secrets. ഇന്ന് വെജിറ്റബിൾ സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത്. തനി നാടൻ ശൈലിയിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ സ്റ്റൂ. സാധാരണ സ്റ്റൂ എന്ന് പറയുമ്പോൾ പൊട്ടറ്റോയുടെയും ഉള്ളിയുടെയും ഒക്കെ ഒരു വെള്ള കളറാണല്ലോ. ഇന്ന് ബീറ്റ്റൂട്ട് കൂടെ ആഡ് ചെയ്തുകൊണ്ട് റെഡ് കളറിലാണ് നമ്മൾ സ്റ്റൂ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അപ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാണ്. വെജിറ്റബിൾ സ്റ്റൂവിനായി ഒരു വലിയ ബീറ്റ്റൂട്ട്, 2 പൊട്ടറ്റോ, 3 ക്യാരറ്റ് ഇവയെല്ലാമാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇവ ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും 2 പച്ചമുളക് കീറിയിട്ടതും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുക. 1.5 കപ്പ് തേങ്ങയിൽ 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നത്. തേങ്ങയുടെ 1-ാം പാലും 2-ാം പാലും സ്റ്റൂവിൽ ഉപയോഗിക്കുന്നുണ്ട്. പാനിൽ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഉള്ളി കട്ട് ചെയ്തത് ചേർക്കുക. വലുതായിട്ടാണ് ഉള്ളി കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതും ഒരു പച്ചമുളകും ചേർക്കുക. ഇവ നന്നായി വഴറ്റി കഴിയുമ്പോൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർക്കുക. കുക്കറിൽ ഞാൻ ചെയ്ത പോലെ ഒരു പാത്രം ഇറക്കി വെച്ചാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ബീട്രൂട്ടും കൂടി ഉള്ളതുകൊണ്ട് ഒരു 10 മിനിറ്റെങ്കിലും കുക്കാകുവാൻ എടുക്കും. തവി കൊണ്ട് വെജിറ്റബിൾസ് ഒന്ന് ഉടച്ച് യോജിപ്പിക്കുക. അതിനുശേഷം തേങ്ങയുടെ 2-ാം പാൽ ചേർത്തിളക്കുക. 2-ാം പാൽ കുറച്ച് ഡൈല്യൂട്ട് ആയതാണല്ലോ, അത് ചേർത്ത് ഒന്ന് തിളയ്ക്കുവാൻ അനുവദിക്കുക. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങയുടെ 1-ാം പാൽ ചേർക്കുക. നല്ല തിക്കായ 1-ാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ കറി വെട്ടി തിളയ്ക്കേണ്ട കാര്യമില്ല. ഒരു തിള വന്നു കഴിയുമ്പോൾ കുറച്ച് പച്ചവെളിച്ചെണ്ണ തൂകി കറിവേപ്പിലയും ഇട്ടാൽ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. തേങ്ങാപ്പാലിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലോ. തനി നാടൻ ശൈലിയിൽ തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കിയ ഈ കറിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.